നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ ഞാൻ നീട്ടാതെ, സവാള അല്ലെങ്കിൽ ഉള്ളിയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ്. രോഗാണുക്കളെ എന്താ നശിപ്പിക്കാനും വിശപ്പുണ്ടാക്കാനും ഉള്ളിക്ക് പ്രത്യേക കഴിവുണ്ട്. അതുപോലെ വയറ്റിലും കുടലിലും വളരുന്ന കൃമികളെയും വിരകളെയും നശിപ്പിച്ച് ദഹനം കറക്റ്റാക്കുന്നു. പിന്നെ നല്ല ശോധന ലഭിക്കാനും ഈ ഒരു ഉള്ളി കഴിക്കുന്നത് ഗുണമാണ്. അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ക്യാരറ്റ് ഉപയോഗിക്കും. ക്യാരറ്റ് രക്തശുദ്ധിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു വെജിറ്റബിൾ ആണ് ക്യാരറ്റ് എന്നുള്ളത്. അതുപോലെ നമുക്ക് വിശപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഗുണപ്രദമാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ലതാണെന്ന് നമുക്കറിയാം. സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, ആ ഒരു യുവത്വം നിലനിർത്താനും സ്കിന്നിൻ്റെ തിളക്കം നിലനിർത്താനും ഒരു ഡ്രൈനസ് മാറ്റാനും, അപ്പോൾ അങ്ങനെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ക്യാരറ്റ് ഗുണപ്രദമാണ്. ബീൻസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ബീൻസ് പയറ്. അപ്പോൾ ഇതിൻ്റെ അത് കാൽഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലുകളുടെയും പല്ലുകളുടെയും ദൃഢതയാണ് ബീൻസ് നമുക്ക് തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മുരിങ്ങക്ക. ഞരമ്പുകളെ ഉത്തേജിപ്പിക്കാൻ മുരിങ്ങയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ മുരിങ്ങക്ക ഗുണപ്രദമാണ്. സ്പേം കൗണ്ട് കൂട്ടാനും മുരിങ്ങക്ക വളരെ ഗുണപ്രദമാണ്. ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ, അതുപോലെ ഹോർമോണൽ ബാലൻസ് ഉണ്ടാക്കാനും മുരിങ്ങക്ക കഴിക്കുന്നത് ഗുണപ്രദമാണ്. അടുത്ത് നമ്മൾ പച്ച വാഴയ്ക്ക ഉപയോഗിക്കാറുണ്ടല്ലോ. കോൺസ്റ്റിപ്പേഷന് ഈ വാഴക്കയിൽ കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല വേറൊരു സംഭവം, ഒരു പച്ചക്കറി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണ്. ഷുഗർ മൂലം, ഡയബറ്റീസ് മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും പച്ച വാഴയ്ക്ക വളരെ ഗുണം ചെയ്യുന്നതാണ്. ഞരമ്പുകളുടെയും ഒരു മസിൽസിൻ്റെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഈ പച്ച വാഴയ്ക്കയ്ക്ക് കഴിവുണ്ട്. പാവയ്ക്ക നമ്മൾ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമില്ലെങ്കിലും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. പ്രമേഹത്തെ നിയന്ത്രിക്കാനും വയറ്റിലെ കൃമിയെ നശിപ്പിക്കാനും പാവയ്ക്ക ഉപയോഗിക്കുന്നുണ്ട്. അയൺ കണ്ടൻറ്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വിളർച്ച അല്ലെങ്കിൽ അനീമിയുള്ള ആൾക്കാർക്ക് ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. പാൻക്രിയാസിൻ്റെ പ്രവർത്തനം സുഗമമാക്കാനും പാവയ്ക്കയ്ക്ക് കഴിവുണ്ട്. രക്താതി സമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ ഉള്ള ആൾക്കാർക്കും പാവയ്ക്ക കഴിക്കുന്നത് അത് ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അടുത്ത നമ്മൾ ഉപയോഗിക്കുന്ന പടവലങ്ങയുണ്ടല്ലോ, വെയ്റ്റ് ലോസിന് പടവലങ്ങ ഏറ്റവും നല്ലതാണ്. വയറ്റിലെ കൃമിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഡിപ്രഷൻ ആൻസൈറ്റി പോലത്തെ മാനസിക സമ്മർദ്ദം മൂലമുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഈ ഒരു പടവലങ്ങ കഴിക്കുന്നത് നല്ലതാണ്. വെണ്ടയ്ക്കയും നമ്മളടുത്ത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓർമ്മശക്തി കൂട്ടാൻ വെണ്ടയ്ക്കയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. ശരീരത്തെ തണുപ്പിക്കാൻ, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടുള്ള ശരീരമുള്ള ആൾക്കാർ വെണ്ടയ്ക്ക കഴിക്കുന്നത് ഗുണം ചെയ്യും. സ്പേം കൗണ്ടിനെ കൂട്ടാനും വെണ്ടയ്ക്ക നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്രമേഹമുള്ള ആൾക്കാർക്കും നമ്മൾ എന്താ അധികം എന്താ വിഷമിക്കാതെ ഉപയോഗിക്കാൻ പറ്റിയ, തുടർച്ചയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക എന്നുള്ളത്. കോൺസ്റ്റിപ്പേഷനെ അകറ്റാൻ വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബേഴ്സിന് നമ്മളെ സഹായിക്കാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് അയൺ കണ്ടൻറ് ഉള്ളതുകൊണ്ട് തന്നെ RBC പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു. കണ്ണിൻ്റെ കാഴ്ചയ്ക്കും വെണ്ടയ്ക്ക കഴിക്കുന്ന ഗുണം ചെയ്യും. അടുത്തതായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വാഴപ്പിണ്ടിയാണ്. നമ്മൾ വാഴപ്പിണ്ടി കറി വെച്ച് അല്ലെങ്കിൽ തോരൻ വെച്ച് കഴിക്കുന്നവർ ധാരാളമുണ്ട്. വാഴയ്ക്കുള്ളിലെ കാമ്പ് എന്ന് പറയുന്നത്, വാഴപ്പിണ്ടി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലും ഉദരത്തിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശം പുറന്തള്ളാനൊക്കെ വാഴപ്പിണ്ടി കഴിക്കുന്നത് ഗുണം ചെയ്യും. അധിക പിത്തത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് വാഴപ്പിണ്ടിക്ക് കഴിവുണ്ട്. എന്താ ഭയങ്കര വിയർപ്പുള്ള ആൾക്കാർക്ക് വാഴപ്പിണ്ടി കഴിക്കുന്നത് വിയർപ്പ് കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ ഇതിനകത്ത് നമുക്കറിയാം, നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടല്, വയറ്, എല്ലാത്തിൻ്റെ ആരോഗ്യം, ദഹനം, കോൺസ്റ്റിപ്പേഷൻ, ഈ പറഞ്ഞ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നുണ്ട്. വായ്പുണ്ണി ശമിപ്പിക്കാനും ഈ ഒരു വാഴപ്പിണ്ടിക്ക് കഴിവുണ്ട്. എരിച്ചില് പുകച്ചില്, വയറ്റിലെ അൾസർ മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നോൺ വെജ് അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വാഴപ്പിണ്ടി ഇടയ്ക്ക് കഴിക്കുന്നത് അവരുടെ ഒരു ദഹന പ്രോബ്ലം പരിഹരിക്കുന്നതിന് ഏറ്റവും നല്ല ഒന്നാണ്. അടുത്ത നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പൊട്ടാറ്റോ ആണ്. ആൻറ്റി ഓക്സിഡൻസ് വളരെയധികം ഉള്ള ഒരു സാധനമാണ് ഈ ഒരു പൊട്ടാറ്റോ എന്നുള്ളത്. വെയ്റ്റ് ലോസിന് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ് നല്ല ഫില്ലായതുപോലെ തോന്നും. വിശപ്പ് അത്ര പെട്ടെന്ന് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വെയ്റ്റ് ലോസ് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ സാധാരണ പൊട്ടാറ്റോ ഉൾപ്പെടുത്താറുണ്ട്. ബ്ലഡ് ഷുഗർ അധികം കൂടുന്നില്ല ഈ ഒരു പൊട്ടാറ്റോ കഴിക്കുമ്പോൾ എന്നുള്ളതാണ്. അതുപോലെ ഗ്ലൂട്ടിൻ ഫ്രീ ആണ് ഈ ഒരു എന്താ പിന്നെ പൊട്ടാറ്റോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂട്ടിന് ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു പൊട്ടാറ്റോ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കോമൺ ആയിട്ടും സാധാരണ വീടുകളിൽ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ ഒരൊറ്റ നോട്ടത്തിൽ എല്ലാവർക്കും അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.